ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ എല്ലാം വീടുകളിൽ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിലെ ബാക്കിലത്തെ ട്രേയിലെ വെള്ളം നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ എല്ലാം വീടുകളിലെ ഫ്രിഡ്ജിൻ്റെ സ്ഥാനം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഒഴിഞ്ഞ ഭാഗമായിരിക്കും. ഒന്നുകിൽ കിച്ചണോ അല്ലെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളോ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു ഒഴിഞ്ഞ ഭാഗത്തായിട്ടായിരിക്കും ഫ്രിഡ്ജ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡിലോട്ട് സ്വിച്ച് ബോർഡിൻ്റെ സൈഡിലോട്ട് ഒതുക്കിയായിരിക്കും വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിൽ കൂടി കൈയിട്ട് ഇതുപോലെ ട്രേ വൃത്തിയാക്കാനായിട്ട് എടുക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇത് നിറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്കിത് ഉയർത്തിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ക്ലിപ്പിൽ നിന്ന് ഉയർത്തിയെടുക്കുന്ന സമയത്ത് വെള്ളം നമ്മുടെ ആ ഒരു കംപ്രസറിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അടിയിലോ ഒക്കെ വീണ് ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു ട്രേ പലപ്പോഴും സ്ക്രൂ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് വെക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ ഫ്രിഡ്ജിൽ ഇത് ഉയർത്തിയെടുക്കുന്ന ടൈപ്പാണ്. എന്നിരുന്നാലും നമ്മളിത് ബാക്കിലൂടി കൈയിട്ട് ഇത് ഈ രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് നിറഞ്ഞിരിക്കുന്ന വെള്ളം തറയിലോ അതുപോലെ കംപ്രസറിലോ ഒക്കെ വീണിട്ട് ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ ഇലക്ട്രിക്കൽ ഷോക്ക് തന്നെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ട്രേ അത് അവിടെ നിന്ന് ഇളക്കി മാറ്റാതെ തന്നെ നമുക്ക് ആ ഒരു വെള്ളം സിമ്പിളായിട്ട് തന്നെ എങ്ങനെ മാറ്റിയെടുക്കുക എന്നതിനെ പറ്റിയിട്ടാണ് ഇനി നമ്മൾ കാണിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വീഡിയോകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു 20 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു ട്യൂബ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അക്വേറിയത്തിലും മറ്റും ഓക്സിജൻ കൊടുക്കാനായിട്ട്, മീനുകൾക്ക് ഓക്സിജൻ കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ട്യൂബാണ്. അതുപോലെ തന്നെ ഈ ഒരു ട്യൂബിൻ്റെ അറ്റത്ത് ഇതേപോലെ ഒരു നെറ്റ് കൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വെള്ളത്തിൽ ഈ ഒരു ഓസിൻ്റെ അറ്റം ഒന്ന് താഴ്ന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നെറ്റ് നമ്മൾ ഇതിനകത്ത് വെച്ച് കെട്ടി കൊടുക്കുന്നത്. ഇതിപ്പോൾ നെറ്റ് തന്നെ വേണമെന്നില്ല, ഒരു കല്ലിൻ്റെ കഷ്ണമായാലും മതിയാവും. എങ്ങനെയെങ്കിലും ഈ ഓസിൻ്റെ അറ്റം വെള്ളത്തിലൊന്ന് താഴ്ന്ന് കിടക്കണം, അത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഈ ഒരു ഓസിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒരു നെറ്റ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ടൈ ഉപയോഗിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് ടൈറ്റ് ചെയ്യരുത്, ജസ്റ്റ് ആ ഒരു ഓസിനകത്ത് ഒന്ന് കെട്ടി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓസിൻ്റെ ആ ഒരു എൻഡ് അടഞ്ഞു പോകാത്ത രീതിയിലാണ് നമ്മൾ കെട്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കെട്ടുന്ന സമയത്ത് കേബിൾ ടൈ വേണമെന്നില്ല, ഒരു കഷ്ണം നൂലായാലും മതിയാവും. ഇത്തരത്തിലൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. അതിനുശേഷം ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 5 ml ഒരു സിറിഞ്ചാണ്. അപ്പോൾ ഇവിടെ നീഡിൽ നമുക്ക് ആവശ്യമില്ല, നീഡിലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒരു സൂചി ഒന്ന് ഒടിച്ചു കഴിഞ്ഞാൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ സൂചിയൊന്നും ഉപയോഗിച്ചിട്ടില്ല, സിറിഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സിറിഞ്ച് നമുക്ക് ഇതിൻ്റെ ഈ ഒരു പൈപ്പിൻ്റെ അറ്റത്ത് കണക്ട് ചെയ്യണം. അപ്പോൾ ഇനി അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ബക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു വെയിറ്റ് ഉള്ള ഭാഗം ആ ഒരു ട്രേയിലേക്ക് ഈ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം ആ ട്രേയിലെ വെള്ളത്തിൻ്റെ അടിഭാഗം വരെ ആ ഒരു ട്യൂബ് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വെയിറ്റ് കെട്ടിക്കൊടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു സിറിഞ്ച് ഇതുപോലെ ഈ ഓസിൽ കണക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ സിമ്പിളായിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. വലിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു സിറിഞ്ച് ഊരിയെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ട്രേയിലെ വെള്ളം ഇതുപോലെ ബക്കറ്റിലേക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പാടുമില്ല, നമുക്ക് ഫ്രിഡ്ജ് എടുത്ത് മാറ്റുമോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേ അവിടെ നിന്ന് ഇളക്കിയെടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാം. ചില ഇനം ഫ്രിഡ്ജുകളിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേ സ്ക്രൂ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു ട്രേ ഇളക്കിയെടുത്തെങ്കിൽ മാത്രമേ വെള്ളം അതിൽ നിന്ന് മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഫ്രിഡ്ജ് ആ ഇരിക്കുന്നിടത്ത് നിന്ന് എടുത്ത് മാറ്റുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേ ഇളക്കിയെടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ ട്രേയിലെ വെള്ളം സിമ്പിളായിട്ട് നമുക്കൊരു തൊട്ടിയിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരു കഷ്ണം ട്യൂബിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇത് അക്വേറിയം ഷോപ്പുകളിലൊക്കെ മറ്റും നമുക്ക് ഈ ഒരു ട്യൂബ് വാങ്ങിക്കാനായിട്ട് കിട്ടും, വളരെ വിലക്കുറവാണ്. അപ്പോൾ നമുക്കൊരു സിറിഞ്ചും ഇതുപോലെ ഒരു കഷ്ണം ട്യൂബും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സിമ്പിളായിട്ട് തന്നെ ഒരു ഫ്രിഡ്ജിലെ ട്രേയിലെ വെള്ളം നമുക്കൊരു ബക്കറ്റിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ട്രേയിലെ പകുതിയോളം വെള്ളം നമ്മൾ ആ ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞാൽ ഈ ഒരു ട്യൂബ് ഈ ഒരു ട്രേയിൽ തന്നെ ഇട്ടിരുന്നിട്ട് ഇതുപോലെ വെള്ളം നിറയുന്ന സമയത്ത് ജസ്റ്റ് ആ ഒരു സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം സിമ്പിളായിട്ട് തന്നെ ഇതുപോലെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.